കുറ്റിച്ചാലിൽ വെള്ളച്ചാട്ടം. അപ്പൊ ആ വെള്ളച്ചാട്ടത്തേക്ക് നമ്മൾ ഏത് ബസ് കയറി പോയിട്ട് ആ ബസ് നമ്മളൊരു പ്രദേശത്തിന്റെ സൈഡിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തും. നമ്മളവിടെ ഇറക്കി വിടും. കുറ്റിച്ചാലെത്തി നമ്മൾ ഹൈക്ക് ചെയ്യണം. പിന്നെ അത് വീടിന്റെ സൈഡിൽ കൂടെ ഒരു തിണ്ടിന്റെ മേലെ കൂടെ ചെറിയൊരു ചാലൊക്കെ ഒഴുകി പോണ്ട്. അതിന്റെ മേലെ കൂടെ നടന്നു പോയി കാട്. ഇവനും ചെറിന് വഴി അറിയാൻ തോന്നുന്നു. ഇതിനുള്ളിൽ വഴി അറിയാം കാടിനുള്ളിൽ കൂടെ. അതിനുള്ളിൽ വഴി തെറ്റി കഴിഞ്ഞാൽ എന്തോ വേറെ സീനൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചുവരാൻ പറ്റില്ല. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിന് കൈ വഴി പോലെ ഇങ്ങനെ കുത്തിയൊഴുക്കും ഒഴുകി പോകും. അപ്പൊ നമ്മൾ ഇതിന്റെ സൈഡിൽ കൂടെ പിടിച്ച് പോവാം. അപ്പൊ ഈ മല എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു 4-5 കിലോമീറ്ററോളം നമ്മൾ കാടിലൂടെ ഹൈക്ക് ചെയ്യണം. മല ചില 2-3 മലയൊക്കെ കയറി ഇറങ്ങും. നമുക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ വെള്ളത്തിന്റെ. ഈ വെള്ളത്തിന്റെ റൂട്ട് പിടിച്ച് ഇങ്ങനെ വീട്ടാറിയക്കണെന്നറിയോ. മക്കളൊക്കെ ക്ലാസ്സിൽ പോയിരുന്നു മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ പഠിക്കണം. നമ്മളൊക്കെ മറ്റേ മല കയറാൻ പോയെങ്കിൽ നമ്മളെല്ലാം കണ്ട ഒരു മാസത്തിൽ ഒരു വട്ടെങ്കിലും പോകും. ഞാന്, ഹുസൈൻ, അജു, ജെറിൻ.